ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ ചേട്ടാ ഇച്ചിരി പതുക്കെ വെച്ചേരേട്ടാ. സൗണ്ട് ഇച്ചിരി കുറയ്ക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓമജ്ഞാനതിമിരന്ധസ്യ തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതി ദേവേ ഗൗരവാണി നാരിണേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് നിങ്ങളുടെ മാതാജി ക്ലാസ്സിലാണ്, അതുകൊണ്ട് ഞാനാണ് ഇന്നത്തെ ഉപദേശാമൃതം എടുക്കുന്നത്. ഉപദേശാമൃതം 6-ാമത്തേതല്ലേ എടുക്കാനുള്ളത്? ഹരേ കൃഷ്ണ. അപ്പൊ ഉപദേശം 1 മുതൽ 5 വരെയുള്ള ശ്ലോകങ്ങള് എല്ലാവരും എന്താ മനസ്സിലാക്കിയെന്നൊന്ന് പറഞ്ഞു തരുമോ? 1-ാമത്തെ ശ്ലോകം ഏതാണെന്നറിയോ? ശ്ലോകം പഠിച്ചിട്ടുണ്ടോ? ഗുരുവിന് വേണ്ട യോഗ്യത. അതെ, എന്താണ് ശ്ലോകം ഓർമ്മയുണ്ടോ? വാചോ വേഗം മനസ്സക്രോധവേഗം അതിനെന്താ പറയുന്നത്? എന്താണ് ഗുരുവിന്റെ യോഗ്യതകള്? എന്താണ് ചെയ്യേണ്ടത് ഗുരുവാവാൻ? വാക്കിന്റെ ദ്വരയും നാവിന്റെ ദ്വരയും വയറിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും ദ്വരയും ഈ ദ്വരകളെല്ലാം യാതൊരുവനാണ് സഹിക്കുന്നത് അവന് ആ ധീരൻ ഭൂമിയെ മുഴുവനും രക്ഷപ്പെടുത്താൻ കഴിവുള്ളനായിരിക്കും. ഹരേ കൃഷ്ണ. അതെ, അപ്പൊ വാക്കിന്റെ, അതായത് സംസാരിക്കാനുള്ള ത്വര, അതുപോലെ മനസ്സിന്റെയും ക്രോധത്തിന്റെയും ത്വരകളെ നിയന്ത്രിക്കാൻ കഴിയുന്നയാളായിരിക്കണം. പിന്നെയോ ജിഹ്വ, അല്ലെ, ഇഷ്ടം പോലെ ആഹാരം കഴിക്കണം എന്നുള്ള അതിനുള്ള ത്വരയെ നിയന്ത്രിക്കാൻ കഴിയുന്ന ആളാവണം. പിന്നെയോ ഉദരത്തിന്റെയും ഉപസ്ഥത്തിന്റെയും ത്വരയെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരാളിനെ വിളിക്കുന്നത് ധീരൻ എന്നാണ്, അല്ലെ? അയാളാണ് ധീരൻ എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ആളിനാണ് ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാക്കാൻ സാധിക്കുന്നത് എന്ന് പറഞ്ഞു. ഇനി 2-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഭക്തി നശിപ്പിക്കേണ്ട കാര്യം. നശിച്ചു പോകുന്നത്, നശിപ്പിക്കേണ്ടതല്ല, നശിച്ചു പോകാണ്. 6 കാര്യം എന്തൊക്കെയാണത്? ആവശ്യത്തിലധികങ്ങളായ പുച്ഛവസ്തുക്കൾ മാതാജി കേൾക്കുന്നേ. അത് എല്ലാവരും അൺമ്യൂട്ട് ആയതുകൊണ്ടാ മാതാജി അങ്ങനെ. എല്ലാവരും കൂടെ സംസാരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. കുഴപ്പമില്ല, നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ എല്ലാരെയും മ്യൂട്ട് ചെയ്തിടാം കേട്ടോ. ഇതിപ്പോ നിങ്ങൾ എനിക്ക് മനസ്സിലാക്കി അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പൊ 3-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നേ?
ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യം. ഭക്തി പ്രസിദ്ധ്യതി അത് ഏതൊക്കെയാണ്? ഉത്സാഹം, വിശ്വാസം, ക്ഷമ, ഭക്തിക്ക് അനുകൂലമാകുന്ന പ്രവൃത്തി, ഭക്തന്മാരുമായുള്ള സംഘം ത്യജിക്കുന്നത് കൊണ്ട് ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടർന്നു. ഭക്തിയെ സേവിക്കുന്ന അങ്ങനെയുള്ള 6 കാര്യങ്ങൾ ചെയ്താല് ഭക്തി വർദ്ധിക്കും എന്ന് പഠിച്ചു അല്ലേ? ഇനി 4ാമത്തെ ശ്ലോകം അതിലെന്താ പറയുന്നേ? സ്നേഹത്തിന്റെ മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങൾ. ദാനം ചെയ്യുന്നു, ദാനം സ്വീകരിക്കുന്നു, രഹസ്യങ്ങളായ സംഗതികൾ പറയണം, രഹസ്യങ്ങളായ കാര്യങ്ങൾ ചോദിക്കണം, പ്രസാദം സ്വീകരിക്കുക, പ്രസാദം ഭക്ഷിക്കാൻ നൽകുക. ഹരി കൃഷ്ണ, ഹരിബോൾ. 5ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? യാതൊരുവന്റെ വാക്കിൽ അഥവാ ഭാഷണത്തിൽ കൃഷ്ണ എന്ന പുണ്യനാമം ഉണ്ടോ അവനെ മനസ്സുകൊണ്ട് ആദരിക്കണം. ഇങ്ങനെയാണ് വൈഷ്ണവരെ ആദരിക്കേണ്ടത് എന്നുള്ളതാണ് അതിലല്ലേ? യാതൊരുവന്റെ വിധിപ്രകാരമുള്ള ദിശ ഉണ്ടെങ്കിൽ ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് നമസ്കാരങ്ങൾ കൊണ്ട് ആദരിക്കണം. മറ്റൊന്നിലേക്ക് വ്യതിചലിക്കാതെ ഭക്തിയുടെ സേവനത്തിൽ മുന്നേറിയവനും അന്യന്മാരെ നിന്ദിക്കുക മുതലായ ദോഷങ്ങളില്ലാതെ ഹൃദയത്തോടു കൂടിയനുമായ ഭഗവത് ഭക്തനെ അഭിലാഷണമായ സംഗമം ലഭിക്കാൻ പ്രായോഗികമായി സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. ഹരേ കൃഷ്ണ. അപ്പോ എന്താണ്? 3 വിധം ഭക്തന്മാരെ കുറിച്ചാണ് അവിടെ പറയുന്നത്. ഒന്ന് കനിഷ്ഠ, മറ്റൊന്ന് മധ്യമ, പിന്നൊന്ന് ഉത്തമ ഭക്തൻ. കനിഷ്ഠ ഭക്തനെ നമ്മള് മനസ്സുകൊണ്ട് ആദരിച്ചാൽ മതി. ഒരു മധ്യമ ഭക്തനെ നമ്മള് പ്രണമിക്കണം അല്ലെ, വന്ദിച്ച് ആദരിക്കണം. പക്ഷെ ഒരു ശുദ്ധ ഭക്തനെ നമ്മൾ എങ്ങനെ സ്വീകരിക്കണം? അദ്ദേഹത്തിന് സേവനം ചെയ്തുകൊണ്ട് അല്ലെ, അദ്ദേഹത്തിന് സേവനം ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ സ്വീകരിച്ച് അംഗീകരിക്കണം, ആദരിക്കണം. അപ്പോ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത് നോക്കാം നമുക്ക്. 6ാമത്തെ ശ്ലോകം. ദൃഷ്ടൈ സ്വഭാവജനിതൈർവപുഷശ്ച ദോഷൈർ ന പ്രാകൃതത്വമിഹ ഭക്തജനസ്യ പശ്യേ ഗംഗാം പസാംന ഖലു ബുദ്ബുദഭേന പങ്കൈർ ബ്രഹ്മദ്രവത്വമപഗച്ഛതി നീരധർമ്മൈഃ. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ദൃഷ്ടൈ ഭക്തജനസ്യ പശ്യേ ഗംഗാംബസാംന ഖലു ബുദ്ബുദഭേന പങ്കൈർ ബ്രഹ്മദ്രവത്വമപഗച്ഛതി നീരധർമ്മൈഃ. ഹരേ കൃഷ്ണ. പരിഭാഷ. അപ്പോ എന്താണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം? കൃഷ്ണാബോധത്തിൽ പ്രതിഷ്ഠിതനായ ഒരു ശുദ്ധ ഭക്തന് അവന്റെ ശരീരവുമായി താദാത്മ്യവുമില്ല. താദൃശ ഭക്തനെ ഭക്തിയുടെ ദൃഷ്ടിയിലൂടെ വീക്ഷിക്കരുത്, ഭൗതികതയുടെ ദൃഷ്ടിയിലൂടെ വീക്ഷിക്കരുത്. താഴ്ന്നതരം കുടുംബത്തിൽ ജനിച്ചവനാണെന്നോ ശരീരം വികലമാണെന്നോ ദുർബലമാണെന്നോ ഉള്ള കാര്യം ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഗണിക്കത്തക്കതല്ല. സാമാന്യ ജനദൃഷ്ടിയിൽ ഒരു ഭക്തോത്തമ ശരീരത്തിലുള്ള ഈ ദൃശ്യവൈകല്യങ്ങൾ ഒരു അപാകതയായി തോന്നാം. പക്ഷേ ദൃശ്യങ്ങളായ ഈ ദോഷങ്ങൾക്കിടയിലും ഒരു ഉത്തമ ഭക്തന് ദൂഷണം സംഭവിക്കുന്നില്ല. ചിലപ്പോൾ മഴക്കാലത്ത് നുരയും ചേറും കലർന്ന് ഒഴുകിപ്പോകുന്ന ഗംഗാനദിയെ പോലെയാണത്. ഗംഗാജലം ഈ വൈകല്യങ്ങളിൽ ഒന്നും ദൂഷിതമാവുകയില്ല. ആത്മജ്ഞാനത്തിൽ പുരോഗമിച്ചവർ ജലത്തിന്റെ പരിതസ്ഥിതി ഒന്നും ഗണിക്കാതെ ഗംഗയിൽ സ്നാനം ചെയ്യുന്നു. അപ്പോ ഇവിടെ ഒരു ഭക്തൻ അദ്ദേഹത്തിന്റെ ശരീരവുമായിട്ട് നമ്മൾ താദാത്മ്യം അത് ചിന്തിക്കരുത്. അതായത് വൈകല്യങ്ങളൊക്കെ ഉണ്ടാവാം ചില ഭക്തന്മാർക്ക് അല്ലെ. എല്ലാവരും കാണാൻ നല്ല സുന്ദരന്മാരോ അങ്ങനെയൊന്നും ആയിരിക്കണം എന്നില്ല. ഭഗവാന്റെ ഭക്തന്മാരെന്ന് പറയുമ്പോൾ നമ്മള് വളരെ സൗന്ദര്യമുള്ള, ശരീരത്തിന് വളരെ ആരോഗ്യമുള്ളവരായിരിക്കണം എന്നില്ല. ശരീരത്തിന് എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടെങ്കിലും അവരെന്താണ് ഭഗവാന്റെ ശുദ്ധ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുമ്പോ അവർ ഭഗവാന്റെ ഭക്തന്മാർ തന്നെയാണല്ലേ. അവരെ ആ ശരീരമായിട്ട് നമ്മൾ കണക്കാക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോ പറയുന്നു, കൃഷ്ണാബോധത്തിൽ പ്രതിഷ്ഠിതനായ ഒരു ശുദ്ധ ഭക്തന് അവന്റെ ശരീരവുമായി താദാത്മ്യവുമില്ല, ഒരു താദാത്മ്യവുമില്ല. അതായത് അദ്ദേഹം ആ ശരീരമല്ല. അദ്ദേഹം ആരാണ്? ഭഗവാന്റെ
ശുദ്ധഭക്തനാണ് അല്ലെ. അദ്ദേഹം ഒരു അതീന്ദ്രിയ ശരീരമാണ്. അദ്ദേഹത്തിന്റെ ശരീരം എന്ന് പറയുന്നത് ഒരു അതീന്ദ്രിയമായിട്ടുള്ള ശരീരമാണ്. നമ്മൾ ഈ കാണുന്ന ശരീരമല്ല ഒരു ശുദ്ധഭക്തൻ എന്ന് പറയുന്നത്. താദൃശ ഭക്തനെ ഭൗതികതയുടെ ദൃഷ്ടിയിലൂടെ വീക്ഷിക്കരുത്. നമ്മളെ പോലെ ഒരു ശരീരമാണ് അതെന്ന് വിചാരിച്ചുകൊണ്ട് അവരെ പരിഗണിക്കരുത്. ഒരു ശുദ്ധഭക്തനെ നമ്മൾ എങ്ങനെ വേണം കണക്കാക്കാൻ? ഭഗവാന് തുല്യമാണ് അല്ലെ. നമ്മള് ഗുരു അഷ്ടകത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്, സാക്ഷാധരിത്വേന സമസ്ത ശാസ്ത്രേർ അല്ലെ. ഭഗവാനെ തുല്യം നമ്മൾ ആദരിക്കേണ്ടവനാണ് ഗുരു എന്ന് പറയുന്നത്. അപ്പൊ ഒരു ശുദ്ധഭക്തൻ എങ്ങനെയാണ്? ഭഗവാന് തുല്യനാണ്, പക്ഷെ ഭഗവാനല്ല. നമ്മൾ ആദരിക്കുമ്പോ ഭഗവാന് തുല്യം ആദരിക്കണം. അതൊരു ശരീരമായിട്ട് നമ്മൾ കാണാൻ പാടില്ല. താഴ്ന്ന തരം കുടുംബത്തിൽ ജനിച്ചവനാണെന്നോ ശരീരം വികലമാണെന്നോ ദുർബലമാണെന്നോ ഉള്ള കാര്യം ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഗണിക്കത്തക്കതല്ല. അപ്പോ അദ്ദേഹം ജനിച്ച കുടുംബം, അദ്ദേഹം ഇന്ന കുടുംബത്തിലാണല്ലോ ജനിച്ചത്, ഞാൻ അതിനേക്കാൾ ഉത്കൃഷ്ട കുടുംബത്തിലാണല്ലോ എന്ന് ആരും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല അല്ലെ. അദ്ദേഹം ഏത് കുടുംബത്തിലാണോ ജനിച്ചത് കുഴപ്പമില്ല. നമുക്കറിയാം ഹരിദാസ് ഠാക്കൂർ, എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലെ ഹരിദാസ് ഠാക്കൂറിനെ. അദ്ദേഹം മുസ്ലിം കുടുംബത്തിലാണ് ജനിച്ചത്, യാഥാസ്ഥിതിക കുടുംബത്തില്. അപ്പൊ ആ കുടുംബത്തിൽ ജനിച്ചിട്ട് പോലും ഹരിദാസ് ഠാക്കൂർ നാമാചാര്യൻ എന്നാണ് അറിയപ്പെടുന്നത് അല്ലെ. ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തെ നാമാചാര്യനായിട്ട് കണക്കാക്കിയിരിക്കുന്നു. ആ ഒരു സ്ഥാനമാണ് കൊടുത്ത് അംഗീകരിക്കുന്നത് ഹരിദാസ് ഠാക്കൂറിനെ. അപ്പോ ഒരു ഭക്തൻ ഏത് കുടുംബത്തിൽ ജനിച്ചു എന്നുള്ളത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ആ ഭക്തന്റെ ശരീരം വൈകല്യങ്ങൾ ഉള്ളതാണോ ദുർബലനാണോ എന്നൊന്നും നമ്മള് നോക്കേണ്ട കാര്യമില്ല. അദ്ദേഹം എന്ന് പറയുന്നത് അതീന്ദ്രിയനാണ്, ഭഗവാന്റെ ശുദ്ധഭക്തനാണ്, ഭഗവാന്റെ പാർഷദന്മാർ, ഭഗവാന്റെ കൂടെയുള്ള ആളാണ്, ഭഗവാനെ സേവനത്തിൽ ഏർപ്പെടുന്ന ആളാണ്. ആ വ്യക്തിയെ ശരീരബോധത്തിലല്ല നമ്മൾ കാണേണ്ടത്. സാമാന്യ ജനദൃഷ്ടിയിൽ ഒരു ഭക്തോത്തമ ശരീരത്തിലുള്ള ഈ ദൃശ്യ വൈകല്യങ്ങൾ ഒരു അപാകതയായി തോന്നാം. പക്ഷേ ദൃശ്യങ്ങളായ ഈ ദോഷങ്ങൾക്കിടയിലും ഒരു ഉത്തമ ഭക്തന് ദൂഷണം സംഭവിക്കുകയില്ല. അപ്പോ സാധാരണക്കാര് എന്താ വിചാരിക്കുന്നത്? അവർക്കൊക്കെ എന്താ ചിന്തിക്കുന്നത്? അവര് ഭക്തി ചെയ്തു കഴിഞ്ഞാൽ എല്ലാം കംഫർട്ടബിൾ ആയിട്ടിരിക്കണം എന്നാണ് അവർ ചിന്തിക്കുന്നത് അല്ലെ. നമ്മള് എല്ലാ ഐശ്വര്യങ്ങളും ഉള്ള, അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടോ വിഷമങ്ങളോ ഒന്നും ഇല്ലാത്ത, ശാരീരികമായ ഒരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാത്ത ഒരാളായിരിക്കും ഒരു ഭക്തൻ എന്നുള്ളൊരു കോൺസെപ്റ്റ് ആണ് സാധാരണ നമ്മുടെ ഭക്തിയിൽ എത്തിയിട്ടില്ലാത്ത ജനങ്ങൾക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ഭക്തൻ എന്തെങ്കിലും ശാരീരിക വൈകല്യങ്ങൾ ഉണ്ടെങ്കിൽ അവർക്കൊരു അപാകതയായിട്ട് തോന്നാം. ഓ, ഇത്രയൊക്കെ ഭക്തി ചെയ്തിട്ടും എന്തേ അയാൾ അങ്ങനെ എന്നൊക്കെ ചോദിച്ചേക്കാം അല്ലെ. പക്ഷെ നമ്മള് ഭക്തിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഒരു ഭക്തൻ എന്ന് പറയുന്നത് ഈ ശരീരബോധത്തിലുള്ള വ്യക്തിയല്ല. എന്തൊക്കെ പ്രോബ്ലംസ് അവർക്കുണ്ടെങ്കിലും അവർക്ക് ഭഗവാനിൽ ആത്മവിശ്വാസം, വളരെ വിശ്വാസവും, ഭഗവാനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ, ഇനി നമുക്ക് സേവിക്കേണ്ട വ്യക്തി ഭഗവാനാണ്, നമ്മൾ ഭഗവാന്റെ നിത്യദാസനാണ് എന്ന തിരിച്ചറിവോടുകൂടി സദാ ഭഗവാന്റെ നാമം ജപിക്കുന്ന ഒരു ഭക്തന് ഈ ശരീരത്തിന് എന്ത് കുഴപ്പമുണ്ടായാലും അതൊരു ബുദ്ധിമുട്ടേ അല്ല അവർക്കെന്നാണ് പറയുന്നത്. ഈ ദൃശ്യങ്ങളായ ഈ ദോഷങ്ങൾക്കിടയിലും ഒരു ഉത്തമ ഭക്തന് ദൂഷണം സംഭവിക്കുന്നില്ല, അദ്ദേഹത്തിന് ഒരു കുറവും വരുന്നില്ല എന്നാണ് പറയുന്നത്. ചിലപ്പോൾ മഴക്കാലത്ത്, അതിനെ ഒരു കമ്പാരിസൺ ആണ് ഇവിടെ പറയുന്നത്. ഗംഗാ നദിയോടാണ് ആ ഒരു കമ്പാരിസൺ വരുന്നത്. എന്താണ് ഇവിടെ പറയുന്നത്? മഴക്കാലത്ത് നുരയും ചേറും കലർന്ന് ഒഴുങ്ങിപ്പോകുന്ന ഗംഗാ നദിയെ പോലെയാണത്. അപ്പൊ ഒരു ശുദ്ധ ഭക്തന്റെ ശാരീരിക വൈകല്യം എന്ന് പറയുന്നത്, നമ്മൾ ഗംഗാ നദി ചിലപ്പോ എന്താണ്, ചളി നിറഞ്ഞ വെള്ളം ഒഴുകുന്നുണ്ടാവും അല്ലെ. മഴക്കാലത്ത് വളരെ ചളിയൊക്കെ ആയി നുരയും ചേറും ഒക്കെ വന്ന് ഇങ്ങനെ ഒഴുകി പോകുന്ന സമയത്തും നമ്മൾ എന്ത് ചെയ്യും? ഭക്തന്മാര് അത് ഗംഗാജലമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ കുളിക്കും. ഒരു തവണ ജലത്തിൽ സ്നാനം ചെയ്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ എല്ലാ പാപങ്ങളും ഇല്ലാതെയാവുകയാണ് ചെയ്യുന്നത് അല്ലെ. ആ ജലത്തിന്റെ പ്യൂരിറ്റി അല്ല നമ്മൾ നോക്കുന്നത്. ആ ജലത്തിൽ അതെന്താണ്? അത് ഓൾറെഡി പ്യൂർ ആണ്. ഭഗവാന്റെ പാദം കഴുകിക്കൊണ്ട് വന്നിട്ടുള്ള വെള്ളമാണ് ഗംഗാജലം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ മനുഷ്യരുടെയും പാപങ്ങളെ ഇല്ലായ്മ ചെയ്യാനുള്ള കഴിവ് ആർക്കുണ്ട്? ഗംഗാജലത്തിനുണ്ട്. അപ്പൊ അത് ആ രീതിയിലാണ് ആരെടുക്കുന്നത്? ഭക്തന്മാരെടുക്കുന്നത്. ആത്മജ്ഞാനത്തിൽ പുരോഗമിച്ചവർ ജലത്തിന്റെ പരിതസ്ഥിതി ഒന്നും ഗണിക്കാതെ ഗംഗയിൽ സ്നാനം ചെയ്യുന്നു എന്ന് ഇവിടെ കാണാം അല്ലെ. ആത്മജ്ഞാനത്തിലേക്ക് വന്നിട്ടുള്ളവർ, ഭക്തിയിലേക്ക് വന്നിട്ടുള്ളവർ ഗംഗാജലത്തിന്റെ അഴുക്കോ അതിന്റെ ചേറുണ്ടോ നൊരയുണ്ടോ പതയുണ്ടോ എന്നൊന്നും നോക്കാതെ അതിൽ സ്നാനം ചെയ്യുന്നു. അതുപോലെയാണ് ഒരു ശുദ്ധ ഭക്തന്റെ ശാരീരിക വൈകല്യങ്ങൾ എന്നാണ് പറയുന്നത്. ആ ശാരീരിക വൈകല്യങ്ങൾ ഒന്നും തന്നെ ആ ഭക്തനെ ബാധിക്കുന്നതല്ല. ആ ഭക്തന് അതിനെക്കുറിച്ച് ഓർത്ത് ഒരു വിഷമം ഉണ്ടാവില്ല. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്.
ഒരിക്കലും പതനം സംഭവിക്കാതെ പൂർണ്ണമായും ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നവൻ ഭൗതിക ഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മതലത്തിലെത്തുന്നു. അപ്പോ ശിലപ്രഭുപാദർ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരുവാണ് ഈ ശ്ലോകത്തെ കുറിച്ച്. നമുക്ക് ഒരിക്കലും പതനം സംഭവിക്കാതെ, നമ്മള് ഭക്തിയിൽ നിന്ന് വീണു പോവാതെ ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നവൻ ഭൗതിക ഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മതലത്തിലെത്തുന്നു. അതാണ് ഒരു ശുദ്ധ ഭക്തന്റെ തലം എന്ന് പറയുന്നത്. എന്താണ്? ഭൂയായ കൽപ്പത്തെ എന്ന് ഭഗവത്ഗീത പറയുന്നു അല്ലെ. ആ ഒരു ശുദ്ധ ഭക്തൻ ആ ഒരു തലത്തിലാണ്, ബ്രഹ്മഭൂത തലത്തില്, ബ്രഹ്മത്തിന്റെ തലത്തിലേക്ക് എത്തുന്നു. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് എന്തില്ല? ശാരീരികമായ ബോധറേഷൻസ് അല്ലെങ്കിൽ ഈ ശാരീരിക ബോധത്തിലല്ല ആ വ്യക്തി ഉള്ളത്. അദ്ദേഹത്തിന്റെ ശരീരത്തിന് എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും അത് അയാളെ ബാധിക്കുന്നില്ല. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ഭൗതിക പ്രചോദനങ്ങളിൽ നിന്നും മുക്തനായിരിക്കണം. വൈഷയിക സുഖ അഭിലാഷമാണ് ബോധതലത്തിലുള്ളതെങ്കിൽ അത് ഭൗതിക ബോധമാണ്. അപ്പോ വൈഷയിക സുഖ അഭിലാഷം എന്ന് പറയുമ്പോൾ എന്താണ്? ഓരോരോ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനുള്ള ആഗ്രഹം അല്ലെ. ഓരോ ഇന്ദ്രിയങ്ങൾക്ക് ഓരോരോ ആവശ്യങ്ങളുണ്ട്. അങ്ങനെയുള്ള സുഖ അഭിലാഷത്തിലുള്ള ബോധത്തിലുള്ള വ്യക്തി എന്താ പറയേണ്ടത്? ആ വ്യക്തി ഭൗതിക ബോധത്തിലാണ് എന്ന് പറയണം. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ഭൗതിക പ്രചോദനങ്ങളിൽ നിന്നും മുക്തനായിരിക്കണം. അപ്പോ ഭഗവാന്റെ ഒരു ശുദ്ധ ഭക്തൻ, ഭക്തിയിൽ പുരോഗമിച്ചിട്ടുള്ള ഒരു വ്യക്തി പറയുന്നത് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെയൊക്കെ ഇല്ലായ്മ ചെയ്ത്, അതിനെയൊക്കെ ഓവർകം ചെയ്ത്, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെയൊക്കെ ഓവർകം ചെയ്തിട്ട് ഭക്തിയിൽ നിഷ്ഠയുള്ള നല്ല ഉറച്ച വ്യക്തിയായിരിക്കും. അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ഭക്തിയോഗം ആത്മാവിന്റെ പ്രവർത്തനമാണ്, ശരീരത്തിന്റെയോ മനസ്സിന്റെയോ അല്ല. അദൃഷ്ടവും ഏകാഗ്രവുമായ ഭക്തി സേവനത്തിൽ വ്യാപരിക്കുന്നവൻ മുക്തനാണ്. ഇനി ഭക്തിയോഗം എന്ന് പറയുന്നത് നമ്മുടെ ശാരീരികമായ ഒരു പ്രവർത്തനമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ശരീരത്തിന്റെയോ അല്ല, മനസ്സിന്റെയോ അല്ല. പിന്നെ എന്തിന്റെ പ്രവർത്തനമാണ്? അത് ആത്മാവിന്റെ പ്രവർത്തനമാണ്. കാരണം എന്തുകൊണ്ടാണ്? ആത്മാവാണ് എന്ത്? ഭഗവാന്റെ ശാശ്വത അംശം അല്ലെ. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ സനാതനമായിട്ടുള്ള ഭഗവാന്റെ ശാശ്വത അംശമായിട്ടുള്ള അത് എന്താണ്? അത് ജീവാത്മാവാണ്, നമ്മുടെ ഈ ശരീരമല്ല. ശരീരം എന്ന് പറയുന്നത് ശാശ്വതമല്ല അല്ലെ. അത് ഇവിടെ എപ്പോ വേണമെങ്കിലും മരിച്ചു പോകാവുന്ന ഒന്ന്, നഷ്ടപ്പെട്ടു പോകാവുന്ന ഒന്നാണ്. പക്ഷെ ആത്മാവെന്ന് പറയുന്നത് ശാശ്വതമാണ്, സനാതനമാണ്, ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അഹം ബീജപ്രദപിത എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അതും ഏതിന്റെ കാര്യത്തിലാണ് പറഞ്ഞിരിക്കുന്നത്? ആത്മാവിന്റെ കാര്യത്തിലാണ്. അപ്പൊ ഭക്തിയോഗം എന്ന് പറയുന്നത് ഭഗവാനുമായി ബന്ധിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ അത് ശാരീരികമായിട്ടുള്ള ഒരു പ്രവൃത്തിയല്ല, അത് ആത്മീയമായിട്ടുള്ള ആത്മാവിന്റെ തലത്തിലുള്ള ഒരു പ്രവർത്തനമാണ്. അദൃഷ്ടവും ഏകാഗ്രവുമായ ഭക്തി സേവനത്തിൽ വ്യാപരിക്കുന്നവൻ മുക്തനാണ്. അപ്പോ നമ്മള് അദൃഷ്ടവും ഏകാഗ്രവും ആയിട്ടുള്ള, അതായത് ഉറച്ച രീതിയിൽ ഭക്തി ചെയ്യുന്ന ഒരാള്, വ്യതിചലിക്കാതെ, ഒട്ടും വ്യതിചലിക്കാതെ, അഹൈതുകി അപ്രതിഹത. ഭാഗവതം പറയുന്നത് എന്താണ്? സവൈ പുംസാം പരോ ധർമ്മോ യതോ ഭക്തിരതോക്ഷജേ അഹൈതുകി അപ്രതിഹത യയാത്മാ സുപ്രസീദതി. നമ്മള് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് അഹൈതുകി ആയിരിക്കണം, അപ്രതിഹത. ഈ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഹേതു ഉണ്ടാവാൻ പാടില്ല. അഹൈതുകി പറഞ്ഞു കഴിഞ്ഞാൽ കാരണമില്ലാതെ ഭഗവാനെ സേവിക്കാം, ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഭഗവാനെ സേവിക്കാം. അതുപോലെ അപ്രതിഹത. അപ്രതിഹത പറഞ്ഞാൽ നിർവിഘ്നം, ഒരിക്കലും തടസ്സമില്ലാതെ സദാസമയം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാം. അതാണ് നമ്മുടെ ഭക്തിയുത സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു പ്രത്യേകത അതാണ്. നമ്മൾ ഒരിക്കലും എന്തെങ്കിലും ഒന്ന് നേടാൻ വേണ്ടിയിട്ടോ, എന്തെങ്കിലും ഒന്ന് ഒരു ലാഭത്തിന് വേണ്ടിയിട്ടോ, നമ്മുടെ എന്തെങ്കിലും സന്തോഷത്തിന് വേണ്ടിയിട്ടോ ഒന്നും തന്നെ നമ്മള് ഭക്തി ചെയ്യേണ്ട ആവശ്യമില്ല. അതല്ല ഭക്തിയുടെ ടാർഗറ്റ്. എന്താണ്? ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അഹൈതുകി എന്ന് പറയുന്നത്. പിന്നെ അപ്രതിഹത, അതിന് നിർവിഘ്നം തുടർന്ന് പോയിക്കൊണ്ടിരിക്കണം. നമ്മള് ഇന്ന് എനിക്ക് പറ്റില്ല, ഇന്ന് എനിക്ക് ഒരു കല്യാണത്തിന് പോകാനുണ്ട്, അതുകൊണ്ട് ഇന്ന് ജപിക്കണ്ട, അങ്ങനെ വിചാരിക്കാൻ പാടില്ല. അപ്പൊ നിർവിഘ്നം, ഒരു തടസ്സങ്ങളും ഇല്ലാതെ നമ്മൾ ജപിക്കണം. നമ്മൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും നമ്മൾ ആ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ ജപിക്കാനും ഭക്തി ചെയ്യാനും നമ്മൾ ശ്രമിക്കണം. അങ്ങനെയുള്ള ഒരു വ്യക്തി മുക്താത്മാവാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഒരു ഭക്തൻ ഗാർഹ്യങ്ങളായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ പോലും അവനെ സാധുവായിട്ട് കണക്കാക്കുക. അതായത് ഒരു ഭക്തനായിട്ടുള്ള വ്യക്തിയുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ഒരു സാധാരണ വ്യക്തിയല്ല, ഒരു ഭക്തനായിട്ടുള്ള വ്യക്തി. അദ്ദേഹം ഗൃഹകാര്യങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നതെങ്കിലും ആ വ്യക്തി എന്താണ്? സാധു. സാധു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഭക്തൻ എന്നാണ് അർത്ഥം. ആ വ്യക്തി ഒരു ഭക്തനായിട്ട് തന്നെ കണക്കാക്കണം. അതായത് അദ്ദേഹം ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്കറിയില്ല അല്ലെ. നമ്മള് ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്യുന്ന ഒരാള് അദ്ദേഹം ഒരു വീട്ടുകാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു അതിശയം തോന്നും അല്ലെ. അയാള്
ഇത്രയും വലിയ നാമം ജപിക്കുകയെല്ലാം ചെയ്തിട്ട് അയാൾ എന്താണ് ഇങ്ങനെ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹം ഏത് പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും എന്താണ് അത് എങ്ങനെ ചെയ്യാം? ഭഗവത്ഗീത പറയുന്നു എന്താണ്? ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം എന്ത് പ്രവൃത്തിയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്താണ് ആ ഒരു ഭൗതികമായ പ്രവർത്തനത്തിലല്ല അദ്ദേഹം ഏർപ്പെടുന്നത്. അദ്ദേഹം അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും അതും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ അതും എന്താവും? ഭക്തിയുത സേവനമായിട്ട് മാറും. അപ്പോ അതുകൊണ്ട് ഒരു ഭക്തനായിട്ടുള്ള വ്യക്തി, ഒരു ശുദ്ധഭക്തനായിട്ടുള്ള വ്യക്തി ഗൃഹകാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ പോലും അവനെ സാധുവായിട്ട് തന്നെ കണക്കാക്കണം എന്ന് ഇവിടെ പറയുന്നു. ഒരു നിഷ്കളങ്ക ഭക്തൻ ബ്രാഹ്മണന്റെയോ ഗോസ്വാമിയുടെയോ കുടുംബത്തിലോ പിറന്നവനല്ലെങ്കിലും അവൻ ഭഗവത് സേവനത്തിൽ നിരതനാണെങ്കിൽ ഒരിക്കലും ഉപേക്ഷണീയനല്ല. ഇവിടെ ഒരു നിഷ്കളങ്ക ഭക്തൻ നമുക്ക് ഉദാഹരണമായിട്ട് എടുക്കാവുന്നതാണ്. ആരെ നമ്മൾ ആദ്യം പറഞ്ഞു? നാമാചാര്യ ഹരിദാസ് ഠാക്കൂർ. ഒരു നിഷ്കളങ്കനായിട്ടുള്ള ഭക്തൻ ബ്രാഹ്മണന്റെയോ ഗോസ്വാമിയുടെയോ കുടുംബത്തിലോ പിറന്നവനല്ലെങ്കിലും, അദ്ദേഹം ഒരു ബ്രാഹ്മണ കുടുംബത്തിലല്ല ജനിച്ചത്, അല്ലെങ്കിൽ ഒരു ഗോസ്വാമി കുടുംബത്തിലല്ല ജനിച്ചത് എങ്കിലും അയാൾ എന്ത് ചെയ്തിരിക്കണം? അവൻ ഭഗവത് സേവനത്തിൽ നിരതനാണെങ്കിൽ ഒരിക്കലും ഉപേക്ഷണീയനല്ല. അദ്ദേഹം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി എന്താണ്? ഒരിക്കലും ഉപേക്ഷണീയനല്ല. അദ്ദേഹത്തെ ആരായിട്ട് തന്നെ കണക്കാക്കണം? ഭക്തനായിട്ട് തന്നെ കണക്കാക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മൾ അവരുടെ കുടുംബത്തിന്റെ പാരമ്പര്യമോ അല്ലെങ്കിൽ കുടുംബത്തിന്റെ മഹത്വം, അയാൾ ബ്രാഹ്മണനാണോ ശൂദ്രനാണോ എന്നൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇസ്കോണിൽ നമുക്ക് കാണാം എല്ലാവർക്കും ബ്രാഹ്മണിക്കൽ ദീക്ഷയൊക്കെ കൊടുക്കും അല്ലെ. അവര് ഇന്ന കുടുംബത്തിൽ ജനിച്ച ആൾ അല്ലെങ്കിൽ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചാലേ ദീക്ഷ കൊടുക്കുള്ളൂ എന്നൊന്നുമില്ല. അവര് ബ്രാഹ്മണന്റെ ക്വാളിറ്റി ഉണ്ടെങ്കിൽ, ഭഗവാൻ എന്താ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്? ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ. അല്ലാതെ എന്താണ് ജന്മം കൊണ്ടല്ല, ഗുണം കൊണ്ടാണ് ആ വ്യക്തി ഏത് വർണ്ണത്തിലാണ് വരുന്നത് എന്ന് നോക്കുന്നത്. അപ്പൊ ഗോസ്വാമിമാരുടെ കുടുംബത്തിലല്ല പറഞ്ഞതെങ്കിലും ബ്രാഹ്മണരുടെ കുടുംബത്തിലല്ല പറഞ്ഞതെങ്കിലും ആ വ്യക്തി ഒരു ശുദ്ധ ഭക്തനാണെങ്കിൽ, ഭഗവാന്റെ ഭക്തി സേവനത്തിൽ നിരതനായിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയെ നമ്മൾ അംഗീകരിക്കണം, ആ വ്യക്തിയെ നമ്മൾ ബഹുമാനിക്കേണ്ടതുണ്ട്. അദ്ദേഹം ഒരു ഭക്തനായിട്ട് നമ്മൾ കണക്കാക്കണം. ഗോസ്വാമിമാരിൽ രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും ജന്മം കൊണ്ട് മുഹമ്മദീയരായിരുന്നു. ഇത് ഇൻകറക്റ്റ് ആണ് കേട്ടോ, ഇത് തെറ്റാണ്. എന്നാൽ ചൈതന്യ പ്രഭുവാണ് അവരെ ഗോസ്വാമി നിലവാരത്തിലേക്ക് ഉയർത്തിയത്. അതായത് രൂപ ഗോസ്വാമിയുടെയും സനാതന ഗോസ്വാമിയുടെയും കഥ മാതാജി തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടാവുന്നു ഞാൻ വിചാരിക്കുന്നു. അവര് സാരസ്വത ബ്രാഹ്മണരായിട്ടാണ് ജനിച്ചത്. ബ്രാഹ്മണ കുടുംബത്തിലാണ്, ഉയർന്ന ബ്രാഹ്മണ കുടുംബത്തിലാണ് അവര് ജനിച്ചത്. അവിടെ നിന്ന് ഒരു മുഹമ്മദ്, എനിക്ക് മറന്നുപോയി, പേര് മറന്നുപോയി, ഹുസൈൻ ഷാ, അതായത് ആ ഒരു മുഹമ്മദ് ഹുസൈൻ ഷാ അങ്ങനെയാണ് എന്റെ ഓർമ്മ. ആ ഒരു രാജാവിന്റെ മന്ത്രിമാരായിട്ട് ഇവരെ എടുക്കുകയാണ്. കാരണം ഇവര് എക്സ്ട്രീം ബ്രില്യന്റ് ആയിരുന്നു, അത്രയും ബുദ്ധിമാന്മാരാണ് ഈ പറഞ്ഞ രൂപ ഗോസ്വാമിയും സനാതന ഗോസ്വാമിയും. ആ ബുദ്ധിശക്തി കണ്ടിട്ട് അദ്ദേഹം തന്റെ മന്ത്രിസഭയിലേക്ക് അവരോട് ജോലി ചെയ്യാൻ നിർബന്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ മന്ത്രിസഭയിലേക്ക് വരണമെങ്കിൽ മതം മാറി തന്നെ ആവണമായിരുന്നു, അതായത് മുസ്ലിം ആയിട്ട് മാറണമായിരുന്നു. അങ്ങനെയാണ് ഖാബിർ ദാസും സഖർ മാലിക്കും, അങ്ങനെ 2 പേരാണ് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഇതിലേക്ക്, കമ്മ്യൂണിറ്റിയിലേക്ക് അവരെ കൊണ്ടുവരുന്നത്. അപ്പൊ ഈ പറഞ്ഞ രൂപ ഗോസ്വാമിക്കോ സനാതന ഗോസ്വാമിക്കോ ആ ഒരു പൊസിഷൻ എടുക്കണം എന്ന് യാതൊരു ആഗ്രഹവും ഉണ്ടായിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തെ നിർബന്ധിച്ച്, അവരെ 2 പേരെയും നിർബന്ധിച്ച്, അല്ലെങ്കിൽ എല്ലാ വൈഷ്ണവരെയും കൊന്നുകളയും എന്ന് ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെയാണ് ആ പൊസിഷനിലേക്ക് കൊണ്ടുപോയത്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇവിടെ ജന്മം കൊണ്ട് മുഹമ്മദീയരായിരുന്നു എന്നാണ് ടെക്സ്റ്റിലുള്ളത്. അത് അതേപടിയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അത് തെറ്റാണ്. അവരൊക്കെ സരസ്വത ബ്രാഹ്മണരായിട്ടാണ് ജനിച്ചത്. പക്ഷെ ഫോഴ്സ്ഫുള്ളി ആണ് അവരെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലേക്ക് ആക്കിയത്. അത് കഴിഞ്ഞ് അവര് ആ ജോലിയൊക്കെ ഉപേക്ഷിച്ച് ഭക്തിയിലേക്ക് വരികയാണ് ചെയ്തിട്ടുള്ളത്. ആ കഥയൊക്കെ മാതാജി ഡീറ്റെയിൽഡ് ആയിട്ട് തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭു അവരെ ഗോസ്വാമി തലത്തിലേക്ക് ഉയർത്തി. ആ ഒരു പൊസിഷനിൽ നിന്ന്, അതായത് സാക്കിർ മാലിക്കും ഡാബിർ ഖാസുമായിട്ട് ആരുണ്ടായിരുന്നു? രൂപ ഗോസ്വാമിയും സനാതന ഗോസ്വാമിയും നിന്നപ്പോ ചൈതന്യ മഹാപ്രഭു ആണ് അവരെ ഉപദേശങ്ങൾ കൊടുത്ത് ഈ ഒരു ഗോസ്വാമി തലത്തിലേക്ക് ഉയർത്തിയത്. അവരുടെ ആ പൊസിഷൻ ഒന്നും അല്ല ആര് നോക്കിയത്? ചൈതന്യ മഹാപ്രഭു നോക്കിയത് അവരുടെ ഭക്തിയാണ് നോക്കിയത്. അവരത്രയും, കാരണം അവര് രൂപമഞ്ചരി ആണ് രൂപ ഗോസ്വാമി പറയുന്നത്. ഭഗവാന്റെ നിത്യലീലയിലുള്ള മഞ്ചരിമാരാണ് രൂപ ഗോസ്വാമിയും
സനാതന ഗോസ്വാമിയും. അതുകൊണ്ട് തന്നെ അവരുടെ ഭക്തി എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം ഭക്തിയാണ് അല്ലെ. ഭക്തന്മാർ പൂർവാചാര്യന്മാരുടെ കുടുംബത്തിൽ നിന്ന് വന്നവരായാലും സാധാരണ കുടുംബത്തിൽ നിന്ന് വന്നവരായാലും അവരെ ഒരേപോലെ കാണണം. നമ്മളപ്പോ ഒരിക്കലും ഭക്തന്മാരുടെ കുടുംബ പാരമ്പര്യങ്ങൾ നോക്കി അവരെ പരിഗണിക്കുന്നത് അല്ലെങ്കിൽ അവരെ ബഹുമാനിക്കുന്നത് ഒന്നും തന്നെ അവർ ഏത് കുടുംബത്തിൽ നിന്ന് വന്നു എന്നല്ല, അവരെന്ത് ചെയ്യുന്നു, അവരെങ്ങനെയാണ് ഭക്തിയിൽ പ്രോഗ്രസ് ചെയ്യുന്നത് നോക്കി വേണം നമ്മൾ അവരെ റെസ്പെക്ട് ചെയ്യാൻ അല്ലെ. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചു എങ്ങനെയാണ് ഒരു ശുദ്ധ ഭക്തനെ ആദരിക്കേണ്ടതെന്ന്. അപ്പൊ ഒരിക്കലും നമ്മൾ അവരുടെ കുടുംബം ഏത് കുടുംബമാണ്, അവര് പൂർവ്വ ആചാര്യന്മാരൊക്കെ വന്ന് അങ്ങനെയുള്ള ഒരു ആചാര്യ പരമ്പരയിലുള്ള കുടുംബത്തിൽ നിന്നാണോ വന്നത് അതോ ഒരു സാധാരണ കുടുംബത്തിൽ നിന്നാണോ വന്നത് എന്നൊന്നും നമ്മുടെ വിഷയമല്ല, നമ്മൾ അതൊന്നും കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. നിത്യാനന്ദന്റെയോ അതീത പ്രഭുവിന്റെയോ കുടുംബത്തിൽപ്പെട്ട ഗോസ്വാമിയിൽ നിന്ന് ജനിക്കാതെയും ഗോസ്വാമി എന്ന ബിരുദം ലഭിച്ചിട്ടുള്ള ഒരുവൻ താൻ ഒരു ഗോസ്വാമി ആയിരിക്കുന്നു എന്നോർത്ത് അഹങ്കാരം കാണിക്കരുത്. അങ്ങനെ കാണിച്ചാൽ ഉടനെ അധപതിച്ചു പോകും. അപ്പോ ഇത് നമുക്ക് ഒരു മുന്നറിയിപ്പ് തരുന്നതാണ്. എന്താ ഇവിടെ പറയുന്നത്? നിത്യാനന്ദ പ്രഭു നമുക്കറിയാം അല്ലെ, ഭഗവാൻ ബലരാമന്റെ അവതാരമായിട്ടുള്ള നിത്യാനന്ദ പ്രഭു, അതുപോലെ അദ്വൈത പ്രഭുവിന്റെ ഇവരുടെ രണ്ടുപേരുടെയും കുടുംബം എന്ന് പറയുന്നത് എന്താണ്? ഗോസ്വാമി കുടുംബമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള കുടുംബ പാരമ്പര്യം തന്നെ ഗോസ്വാമിമാരായിട്ടുള്ള കുടുംബത്തിൽ നിന്ന് ജനിക്കാതെയും ഗോസ്വാമി എന്ന ബിരുദം ലഭിച്ചിട്ടുള്ളതുമായിട്ടുള്ള ഒരു വ്യക്തി, അതായത് കർമ്മം കൊണ്ട് ഗോസ്വാമി ആയിട്ടുള്ള, അപ്പൊ കർമ്മം കൊണ്ട് ഗോസ്വാമി ആവണമെങ്കിൽ ആ വ്യക്തി എന്തായിരിക്കണം? അത്രമാത്രം ഭക്തിയുത സേവനം ചെയ്യുന്ന ഒരു വ്യക്തി ആയിരിക്കണം അല്ലെ. അങ്ങനെയാണ് അവർക്കൊരു ഗോസ്വാമി എന്നുള്ള തലത്തിലേക്കുള്ള ഒരു ഇത് കൊടുക്കുന്നത്. അതായത് ആദ്യം ഹരിനാമ ദീക്ഷ കൊടുക്കും, പിന്നെ ബ്രാഹ്മണിക്കൽ കൊടുക്കും. അതൊക്കെ കഴിഞ്ഞ് ഒരുപാട് ഭക്തിയിൽ അടി ഉറച്ചു വന്നതിന് ശേഷമാണ് ഗോസ്വാമി എന്ന തലത്തിലേക്ക് അവർ എത്തുന്നത്. അപ്പൊ ആ ഒരു തലത്തിൽ എത്തിയാലും അഹങ്കാരം വരും. അതായത് അതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരേണ്ടത്. ഞാനൊരു ഗോസ്വാമിയാണ് എന്ന് വിചാരിച്ച് ഒരു അഹങ്കാരം വന്നു പോയാൽ, അങ്ങനെ കാണിച്ചാൽ ഉടനെ ആ വ്യക്തി അധപതിച്ചു പോകും. അതായത് ഗോസ്വാമി തലത്തിൽ നിന്ന് പോലും നമുക്ക് പതനം സംഭവ്യമാണ്. ഇതാണ് ഇവിടെ നമുക്ക് പഠിക്കാനുള്ള ഒരു പ്രത്യേക പാഠം ഇതാണ്. അപ്പൊ അത്രയും വലിയ പൊസിഷനിൽ നമ്മൾ ഭക്തിയിൽ എത്രമാത്രം ഉറച്ചിട്ടാണ് നമ്മൾ ഗോസ്വാമി എന്നുള്ള തലത്തിൽ എത്തേണ്ടത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. അപ്പോ ആ ഒരു തലത്തിൽ നിന്ന് പോലും പതനം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു അഹങ്കാരം വന്നു പോയാൽ അപ്പൊ ഒരിക്കലും നമുക്ക് പാടില്ലാത്ത ഒന്നാണ് എന്ത്? അഹങ്കാരം. അപ്പോ ഞാൻ ഭക്തിയിൽ ഉയർന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഞാൻ ഒരുപാട് നാമം ജപിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഞാൻ കുറച്ച് സീനിയർ ഡിവോട്ടിയാണ്, ഞാൻ കുറച്ചു പേർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരാളാണ്, ഇങ്ങനെയുള്ള ഒരു അഹങ്കാരം ഒന്നും ആർക്കും ഉണ്ടാവാൻ പാടില്ല. കൃഷ്ണാബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് ഉണ്ടാവാൻ പാടില്ല. ആ വ്യക്തിയുടെ എളിമ സ്വഭാവം ഉണ്ടാവണം അല്ലെ, വിനയ സ്വഭാവം. നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ച ഒരു ഭക്തന്റെ ക്വാളിറ്റീസ് ഒക്കെ അല്ലേ, ആ വ്യക്തി എപ്പോഴും ആ ഒരു സ്വഭാവം ഉള്ള ആളായിരിക്കണം. ഒരിക്കലും ആ വ്യക്തിക്ക് എന്തുണ്ടാവാൻ പാടില്ല? അഹങ്കാരം ഉണ്ടാവാൻ പാടില്ല. അഹങ്കാരം വന്നു പോയാൽ ഗോസ്വാമി തലത്തിൽ നിന്ന് പോലും പതനം സംഭവിക്കും എന്നിവിടെ പറഞ്ഞു തരുന്നു. ഒരു വൈഷ്ണവന്റെ ശാരീരിക വൈകല്യങ്ങളെ പറ്റി വിചാരിക്കുന്നത് ആ വൈഷ്ണവന്റെ പാതാരവിന്ദങ്ങളോട് നാം ചെയ്യുന്ന വലിയ അപരാധമാണ്. ഈ അപരാധത്തെ ഹാത്തിമാത മത്തഗജ അപരാധം എന്നാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്. ഒരു മത്തഗജത്തിന് വലിയ വിപത്തുകൾ സൃഷ്ടിക്കുവാൻ സാധിക്കും. ഒരു വൈഷ്ണവനെതിരെ അപരാധം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോ നമ്മൾ ഓരോരുത്തരും ഭക്തി ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന, ഭക്തിയിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തികളും വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ് ഈ പറഞ്ഞിരിക്കുന്ന കാര്യം. എന്താണ് ഇവിടെ പറയുന്നത്? ഒരു വൈഷ്ണവന്റെ ശാരീരിക വൈകല്യങ്ങളെ പറ്റി വിചാരിക്കുന്നത് ആ വൈഷ്ണവന്റെ പാതാരവിന്ദങ്ങളോട് നാം ചെയ്യുന്ന വലിയ അപരാധമാണ്. ഒരു വൈഷ്ണവന്റെ പാതാരവിന്ദങ്ങളിൽ അപരാധം ചെയ്യലാണ് ആ വ്യക്തിയുടെ ആ വ്യക്തിക്ക് എന്താണ് മുടത്തുണ്ടല്ലോ, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഒരു കണ്ണ് കാണുന്നില്ലല്ലോ, ഇങ്ങനെ നമുക്ക് അവരുടെ വൈകല്യങ്ങളെ നമ്മൾ എടുത്ത് കാണിച്ച് നമ്മൾ അവരെ വിചാരിക്കുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വൈകല്യങ്ങളെ പറ്റി വിചാരിക്കുന്നത്, പറയുന്നത് എന്നല്ല പറയുന്നത്, വിചാരിക്കുന്നത് പോലും എന്താണ്? വൈഷ്ണവ അപരാധമാണ് എന്നാണ് പറയുന്നത്. ഈ വൈഷ്ണവ അപരാധത്തെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ഹാത്തിമാത, അതായത് ഒരു ഭ്രാന്തൻ ആന. മത്തഗജ അപരാധം, അതായത് മത്ത് പിടിച്ച ഒരു ആന, അത് ഒരു കരിമ്പൻ തോട്ടത്തിൽ കയറി എന്താ ചെയ്യാ? അതെല്ലാം അങ്ങ് നശിപ്പിക്കും അല്ലെ. അത് മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് എല്ലാം പിഴുതെറിഞ്ഞ് മൊത്തം അങ്ങ് നശിപ്പിക്കും. അതുപോലെയാണ് നമ്മളൊരു വൈഷ്ണവ അപരാധം ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. നമ്മുടെ എല്ലാ ഭക്തിയും നശിക്കും ഉള്ളില്. നമ്മുടെ ഉള്ളിൽ നിന്നുള്ള ആ ഒരു ഭക്തി മുഴുവൻ ഇല്ലാണ്ട് ആയിപ്പോ നമ്മള് വൈഷ്ണവ അപരാധം ചെയ്യുമ്പോൾ. അപ്പൊ അത് നമ്മൾ വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഭഗവത്ഗീതയിലും പഠിച്ചു, ഭഗവാൻ
ഭക്തവത്സലനാണ് അല്ലെ. ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭക്തന്മാരെ നമ്മള് അപമാനിക്കുകയോ നിന്ദിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ പൊറുക്കൂല. ഭഗവാനോട് നമ്മള് തെറ്റ് ചെയ്താല് ഭഗവാൻ പൊറുക്കും, പക്ഷെ ഭഗവാന്റെ ഭക്തന്മാരോട് തെറ്റ് ചെയ്താല് ഭഗവാൻ പൊറുക്കൂല. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വൈഷ്ണവാപരാധം. അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അവരുടെ ശാരീരിക വൈകല്യങ്ങളെ പറ്റിയോ അല്ലെങ്കിൽ അവരെ പറ്റി കുറ്റം പറയാല്ലേ, അതൊക്കെ നമ്മൾ ചെയ്യുന്നത് വൈഷ്ണവാപരാധാണ്. ഒരു മത്തഗജത്തിന് വലിയ വിപത്തുകൾ സൃഷ്ടിക്കുവാൻ സാധിക്കും. ഒരു വൈഷ്ണവനെതിരെ അപരാധം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പൊ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഒരിക്കലും വൈഷ്ണവ അപരാധം ചെയ്യാതിരിക്കുക എന്നത്. തന്നെക്കാൾ ഉയർന്ന വൈഷ്ണവനിൽ നിന്നും ഉപദേശം സ്വീകരിക്കണം. തന്നെക്കാൾ താഴ്ന്ന പദവിയിലുള്ള ഭക്തന്മാരെ എല്ലാവിധത്തിലും സഹായിക്കണം. കൃഷ്ണാബോധത്തിലുള്ള വളർച്ചയ്ക്കനുസരിച്ച് ഒരുവനെ ഉയർന്നവൻ താഴ്ന്നവൻ എന്ന് വ്യവഹരിക്കുന്നു. അതായത് ഒരു ആരിൽ നിന്ന് നമ്മൾ ഉപദേശം സ്വീകരിക്കണം എന്നാണ് ഇവിടെ പറഞ്ഞിരുന്നത്. നമ്മൾ എപ്പോഴും നമ്മളെക്കാൾ ഉയർന്ന തരത്തിലുള്ള ആളുകളിൽ നിന്ന് ഉപദേശം സ്വീകരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മളെക്കാൾ താഴ്ന്ന ആളുകൾ എന്താ പറയുന്നതെന്നല്ല നമ്മൾ നോക്കേണ്ടത്, ഉയർന്ന ആളുകൾ പറയുന്നത് നമ്മൾ കേൾക്കണം. അതുപോലെ താഴ്ന്ന നിലവാരത്തിലുള്ള ഭക്തന്മാരോട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവരെ എല്ലാവിധത്തിലും സഹായിക്കണം. എന്തിനു വേണ്ടി സഹായിക്കണം? സാമ്പത്തികമായിട്ട് സഹായിക്കണം എന്നല്ല, അവരെ ഭക്തിയിൽ ഉയരാൻ വേണ്ടി സഹായിക്കണം. എങ്ങനെയാണ് ഭക്തിയിൽ പ്രോഗ്രസ് ചെയ്യേണ്ടത് എന്നുള്ളത് പറഞ്ഞു കൊടുക്കാണ് ഉയർന്ന വൈഷ്ണവൻ ഒരു ഉയർന്നു വരുന്ന വൈഷ്ണവനോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യം എന്താണ്, എങ്ങനെയാണ് ഭക്തിയിൽ പുരോഗമിക്കുക. അവർക്ക് പല പല കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും അല്ലെ. നമ്മളൊക്കെ ഫാമിലി ലൈഫിലുള്ളവരാണ്, ഒരുപാട് പ്രോബ്ലംസ് പലരും ഫേസ് ചെയ്യുന്നുണ്ടാവും അല്ലെ. ഓരോ സിറ്റുവേഷൻസ് നമ്മളോട് പറയും, ഇത് ഇന്ന പോലെ എനിക്ക് ഭക്തി ചെയ്യാൻ പറ്റുന്നില്ല, അത് ചെയ്യാൻ പറ്റുന്നില്ല, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അവനവന്റെ എക്സ്പീരിയൻസ് പറഞ്ഞു കൊടുക്കാമല്ലേ. അത് ആർക്കാണ് പറ്റുക? സീനിയർ ആയിട്ടുള്ള ആൾക്കാണ് പറഞ്ഞു കൊടുക്കാൻ പറ്റുക. അപ്പോ സീനിയർ ആയിട്ടുള്ള ആൾക്കാര് ജൂനിയർ ആയിട്ടുള്ള ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണം. അതുപോലെ ജൂനിയർ ആയിട്ടുള്ള ആളുകൾ അവനവന്റെ സീനിയേഴ്സിൽ നിന്ന് വേണം ഇതൊക്കെ മനസ്സിലാക്കാനും കേൾക്കാനും. കൃഷ്ണാവബോധത്തിലുള്ള വളർച്ചയ്ക്കനുസരിച്ച് ഒരുവനെ ഉയർന്നവൻ താഴ്ന്നവൻ എന്ന് വ്യവഹരിക്കുന്നു. അപ്പോ എപ്പോഴാണ് അവര് എത്ര നാളായി കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട് അത് നോക്കിയാണ് അവര് ഉയർന്നവൻ താഴ്ന്നവൻ, അതായത് സീനിയർ ആൻഡ് ജൂനിയർ ആയിട്ട് കണക്കാക്കുന്നത് ഇവിടെ പറയുന്നു. കൃഷ്ണാബോധം ഒരു പ്രത്യേക ജനതയ്ക്ക് മാത്രമാണെന്നോ ഒരു പ്രത്യേക വിഭാഗ ഭക്തന്മാർക്ക് മാത്രമാണെന്നോ ഒരു പ്രത്യേക ദേശത്തിന് മാത്രമാണെന്നോ കരുതുന്നവർ ഒരു വൈഷ്ണവന്റെ ബാഹ്യ ലക്ഷണങ്ങൾ മാത്രം നോക്കിക്കാണുന്നവരാണ്. അപ്പോ ആരെങ്കിലും പറയാണ് നമ്മള് കൃഷ്ണൻ ഭാരതത്തിന്റെയാണ്, നമ്മുടെ ഇന്ത്യയുടേത് മാത്രമാണ്, ഔട്ട്സൈഡിലുള്ളവർക്കൊന്നും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പറയുന്നത്? നമ്മള് വൈഷ്ണവന്റെ ബാഹ്യ ലക്ഷണങ്ങൾ നോക്കി കാണുന്നവരാണെന്ന് പറയുന്നു. അതായത് ഹിന്ദുക്കൾക്ക് മാത്രമാണ് കൃഷ്ണൻ എന്ന് പറയാൻ പാടില്ല നമ്മള്. അതുപോലെ നമ്മുടെ ഭാരതത്തിന്റെ മാത്രമാണ് ഭഗവാൻ എന്ന് പറയരുത്. അപ്പൊ എല്ലാവരുടെയാണ് ഭഗവാൻ അല്ലെ. ഭഗവാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഞാൻ ഭാരതത്തിലുള്ളവരാ മാത്രമാണ് എന്റെ അംശം, അമ്മ ഈ വാംശോ ജീവലോകെ എന്നാണ് ഭഗവാൻ പറഞ്ഞത് അല്ലെ. അല്ലാണ്ട് ഭാരതത്തിലുള്ള കുറച്ചു പേര് അല്ലെങ്കിൽ ഹിന്ദുക്കൾ മാത്രം എന്നൊന്നും ഭഗവാൻ പറഞ്ഞിട്ടില്ല എവിടെയും. എല്ലാവരും എന്റെ ശാശ്വത അംശമാണ്. അഹം ബീജപ്രദപിത, അത് എല്ലാ ജീവാത്മാവിന്റെയാണ്. പിന്നെ അവർക്ക് വിശ്വാസം ഇല്ലാത്തത് കൊണ്ട് അവർ വേറൊരു കാറ്റഗറിയിൽ ജനിച്ചു പോയി എന്ന് മാത്രമേ ഉള്ളൂ. അവര് അത്രയും ഭഗവാൻ വിശ്വാസം ഇല്ലാതെ ജീവിച്ചു പോയത് കൊണ്ട്. നമുക്കറിയാം ഇപ്പോ നമ്മൾ എന്തുകൊണ്ടാണ് ഈ ഒരു ശരീരം സ്വീകരിച്ചിരിക്കുന്നത്. നമ്മൾ എത്രയോ ജന്മങ്ങൾ ജനിച്ചു മരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് അല്ലെ, എന്നിട്ട് എടുത്തിരിക്കുകയാണ് ഈ ഒരു ജന്മം. അപ്പോ അത്രയും ജന്മം ചെയ്ത കർമ്മത്തിനനുസരിച്ചാണ് അവർ അത്തരത്തിലുള്ള ഒരു നാസ്തിക കുടുംബത്തില് അല്ലെങ്കിൽ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു കുടുംബത്തിൽ അവർ ജനിച്ചു പോയി എന്ന് മാത്രമാണ്. അല്ലാതെ ഭഗവാൻ എന്ന് പറയുന്നത് എല്ലാവരുടെയാണ്. കൃഷ്ണാബോധം ഒരു പ്രത്യേക ജനതയ്ക്ക് മാത്രമോ അല്ലെങ്കിൽ ഒരു പ്രത്യേക വിഭാഗ ഭക്തന്മാർക്ക് മാത്രമാണെന്നോ ഒരു പ്രത്യേക ദേശത്തിന് മാത്രമാണെന്നോ കരുതുന്നവർ ഒരു വൈഷ്ണവന്റെ ബാഹ്യ ലക്ഷണങ്ങൾ മാത്രം നോക്കി കാണുന്നവരാണ്. അപ്പൊ അത്തരത്തിലുള്ള ഇപ്പൊ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പ്രഭുവോ അല്ലെങ്കിൽ ഒരു മാതാജിയോ ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ നമ്മൾ ഇത് മുസ്ലിങ്ങൾക്കുള്ളതല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് കാണുന്നു? അവരെ ഏത് കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്നു, അവർ ഏത് ഫാമിലിയിൽ നിന്ന് വന്നു എന്നാണ് നമ്മൾ നോക്കുന്നത് അല്ലെ. പക്ഷെ വൈഷ്ണവർ ആരാണ്? ഭഗവാന്റെ ഭക്തന്മാരാണ്. എല്ലാവരും ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഒരിക്കലും അവരുടെ ബാഹ്യ ലക്ഷണങ്ങൾ നോക്കി കണ്ടുകൊണ്ട് അവരെ അനലൈസ് ചെയ്യരുത്. എപ്പോഴും മനസ്സിലാക്കുക ഭഗവാൻ എല്ലാവരുടെയും ആണെന്ന്. ഉന്നതനായ വൈഷ്ണവൻ എപ്പോഴും ഗുരുസ്ഥാനത്ത് പ്രതിഷ്ഠിതനാണ്. നവാഗതൻ അദ്ദേഹത്തിന്റെ ശിഷ്യസ്ഥാനത്തും. ആചാര്യൻ ശിഷ്യനിൽ നിന്ന് ഉപദേശം സ്വീകരിക്കേണ്ടതില്ല. ശിഷ്യരല്ലാത്തവരിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ ഇടവരികയും അരുത്. ഇവിടെ എന്താ പറയുന്നത്? ഉന്നതനായ വൈഷ്ണവൻ എപ്പോഴും ഗുരുസ്ഥാനത്ത് പ്രതിഷ്ഠിതനാണ്. അതായത് ശുദ്ധ ഭക്തനായിട്ടുള്ള ഉന്നതനായിട്ടുള്ള ഉയർന്ന തരത്തിലുള്ള ഭക്തൻ എപ്പോഴും
എന്താണ് ഉയർന്ന തലത്തിലാണ് അല്ലെ, അദ്ദേഹം ഗുരുസ്ഥാനത്താണ് പ്രതിഷ്ഠിതനായിരിക്കുന്നത് എന്ന് പറയുന്നു. ഒരു ന്യൂ കമർ, നവാഗതനായിട്ടുള്ള ആള് ഒരു കനിഷ്ഠ ഭക്തനായിരിക്കും അല്ലെ, അദ്ദേഹത്തിന്റെ ശിഷ്യസ്ഥാനത്ത്, അതായത് ഉയർന്ന ഭക്തന്റെ ശിഷ്യനായിരിക്കണം ആര്, പുതിയ ഭക്തൻ അല്ലെങ്കിൽ ഒരു കനിഷ്ഠ ഭക്തൻ, കനിഷ്ഠ അധികാരി. ആചാര്യൻ ശിഷ്യനിൽ നിന്ന് ഉപദേശം സ്വീകരിക്കേണ്ടതില്ല. അപ്പോ ശിഷ്യന്മാര് ഗുരുവിന് ഉപദേശം കൊടുക്കേണ്ട ആവശ്യമില്ല അല്ലെ, അഥവാ ഗുരു ഒരിക്കലും ശിഷ്യനിൽ നിന്ന് ഉപദേശം സ്വീകരിക്കേണ്ട ആവശ്യമില്ല. ശിഷ്യരല്ലാത്തവരിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ ഇടവരികയും അരുത്. അപ്പൊ അദ്ദേഹം ശിഷ്യരല്ലാത്തവരിൽ നിന്നും എന്താ ആവശ്യമില്ല, നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഒരു ഗുരുവിന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അപ്പോ ഈ അധ്യായം ഇവിടെ കഴിഞ്ഞു. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടോ? ചെറിയ അധ്യായങ്ങളാണ്. ഉപദേശാമൃതം പറഞ്ഞു തരുന്നത് മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾക്ക് ടീച്ചർ മാറിയത് കൊണ്ട്, മാതാജി അല്ലാത്തതാണ്. മനസ്സിലാവുന്നുണ്ട് മാതാജി. ഇനി ക്വസ്റ്റ്യൻ ആൻസർ കൂടെ പറഞ്ഞായിരുന്നു. ക്വസ്റ്റ്യൻ ആൻസർ പറയാം. ശ്ലോകം 6 എന്താണ് പറയുന്നത് അത് നിങ്ങൾ പറയണം. എന്താണ് ശ്ലോകം 6 നമ്മൾ ഇത്ര വരെ പറഞ്ഞത്? എന്താണ്? ഒരു വൈഷ്ണവനെ ആ ദൃഷ്ടിയിൽ അയാൾക്കുള്ള പോരായ്മകൾ, വൈകല്യം ഒന്ന് നോക്കിയിട്ട് നമ്മള് അനലൈസ് ചെയ്യരുത്. അദ്ദേഹത്തിന്റെ ശാരീരികമായ വൈകല്യങ്ങള് നമ്മൾ അദ്ദേഹത്തെ കാണരുത്. നമ്മള് അദ്ദേഹം ആരാണ് ശരിക്കും? അതീന്ദ്രിയനാണ് അല്ലെ, ആ ശരീരമല്ല അതീതം. ഒരു ഭക്തനെ ഈ ശ്ലോകത്തിൽ എന്തിനോടാണ് ഉദാഹരണമായി പറയുന്നത്? ഗംഗാജലത്തോട്. ചെളിയും നെയ്യും പതഞ്ഞൊഴുകി വരുന്ന ഒഴുകിപ്പോയ മഴക്കാലത്ത് ചുരയും ചേറും ഒഴുകിപ്പോയി പോകുന്ന ഗംഗാനദിയെ പോലെയാണ് ദിവ്യ സ്വഭാവം വൈകല്യങ്ങളൊന്നും ആത്മജ്ഞാനത്തിൽ പുരോഗമിച്ചവർ ജലത്തിന്റെ ഈ പരിസ്ഥിതി ഒന്നും ഗണിക്കാതെ ഗംഗയിൽ സ്നാനം ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഒരു വൈഷ്ണവനോട് ചെയ്യുന്ന അപരാധത്തെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ഹാത്തിമാത എന്താ ചെയ്യാ? മത്തഗജം എന്താ ചെയ്യാ? ആയാലും അല്ലെങ്കിൽ ആയാലും അതൊക്കെ നശിപ്പിക്കും അല്ലെ. അതുപോലെ വൈഷ്ണവ അപരാധം നമ്മുടെ ഭക്തിയെ നശിപ്പിക്കും. അപ്പോ നമുക്ക് പിന്നെ താല്പര്യം ഇല്ലാതെയാകും. നമ്മൾ അറിയാതെയെങ്കിലും അപരാധം ചെയ്തു പോയാൽ നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് എപ്പോഴെങ്കിലും ഇപ്പൊ നാമജപത്തോട് താല്പര്യം ഇല്ലാതെയാവണം. പിന്നെ ആവട്ടെ ഭാഗവതം വായിക്കുക, അല്ലെങ്കിൽ ഭഗവത്ഗീത പഠിക്കുക, ക്ലാസ് ഇന്ന് വേണ്ട നാളെ കേൾക്കാം, അല്ലെങ്കിൽ യൂട്യൂബ് കേൾക്കാം എന്നൊക്കെ തോന്നുന്നത് എന്തുകൊണ്ടാണ്? എന്തെങ്കിലും വൈഷ്ണവ അപരാധം ചെയ്തു പോകുമ്പോഴാണ്. അത് നമ്മളെ അനലൈസ് ചെയ്യണം ശരിക്കും. ഭക്തിയോഗം ഏതിന്റെ പ്രവർത്തനമാണ്? ആത്മാവിന്റെ പ്രവർത്തനം. ഗോസ്വാമിമാർ എപ്പോഴാണ് അധപതിക്കാൻ സാധ്യതയുള്ളത്? അഹങ്കാരം ബാധിച്ചാൽ. അഹങ്കാരം വരുമ്പോൾ അവർക്ക് ഞാനൊരു ഗോസ്വാമി, അതായത് താഴ്ന്ന കുടുംബത്തിൽ നിന്ന് വന്നിട്ട് ഞാനൊരു ഗോസ്വാമി ആയി എന്നുള്ള ഒരു അഹങ്കാരം അവർക്ക് വരുമ്പോഴാണ് വീണ് പോകുന്നത്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. രാധ സംഭവിക്കുന്ന വഴികൾ. പിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹരേ കൃഷ്ണ. എന്താ മാതാജി കേട്ടില്ല? വൈഷ്ണവരാധ സംഭവിക്കുന്ന വഴികൾ. മിസ്റ്റേക്ക് ആണെന്ന് തോന്നുന്നു. എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല, എല്ലാരും കൂടെ ഒന്നിച്ച് പറയുന്നോണ്ട്. ആറാമതൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യാം. ഞാൻ എല്ലാരെയും മ്യൂട്ട് ചെയ്യാം. ഒന്ന് ഹാൻഡ് റൈസ് ചെയ്തോളൂ. അപ്പൊ അവര് മാത്രം മ്യൂട്ട് ചെയ്താൽ മതിയല്ലോ. കേൾക്കാൻ പറ്റുന്നില്ല. മാതാജി അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. 1+, അതെ, മാതാജിയുടെ പേരല്ല ഉള്ളത്. 1+DN2101 എന്നാണ് കാണുന്നത്. ഹരേ കൃഷ്ണ. മാതാജി സുനിത ബിജി അതെന്റെ പേര്. മാതാജി സുനിത മാതാജി പറഞ്ഞോളൂ.
എന്താ ചോദ്യം എന്ന് പറഞ്ഞില്ലേ? ഗോസ്വാമിമാർ എപ്പോഴാണ് അതാണോ? ഗോസ്വാമിമാർ എപ്പോഴാണ് അധപതിക്കാൻ സാധ്യതയുള്ളത് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം അവർക്ക് അഹങ്കാരം വരുമ്പോൾ എന്നാണ് ഉത്തരം. അഹങ്കാരം വരുമ്പോൾ, അതായത് എന്നെക്കാട്ടിൽ ഞാനെല്ലാം പഠിച്ചു, അല്ലെങ്കിൽ എല്ലാം എനിക്കറിയാമെന്നുള്ള ഒരു അഹങ്കാരം വന്നു കഴിയുമ്പോഴാണ്. അങ്ങനെയല്ല മാതാജി, അവര് വരുന്നത്, അതായത് ഗോസ്വാമിമാർ എപ്പോഴാണ് അധപതിക്കുന്നത് നമ്മൾ അവിടെ പഠിച്ചു. അതായത് ഗോസ്വാമിയുടെ കുടുംബത്തിൽ നിന്ന് വരുന്നവർക്ക് അവര് ജന്മന ഗോസ്വാമി ആയതുകൊണ്ട് അഹങ്കാരത്തിന്റെ ആവശ്യമില്ല. പക്ഷെ ഈ താഴ്ന്ന കുടുംബത്തിൽ നിന്ന് വരുമ്പോ വന്നിട്ട് ഭക്തിയുത സേവനം ചെയ്ത് പ്രോഗ്രസ് ചെയ്യുമ്പോഴാണ് അവര് ആരായി മാറുന്നത്? ഗോസ്വാമി ആവുന്നത്, അല്ലെ? അപ്പൊ ഗോസ്വാമി ആയി കഴിയുമ്പോ ഞാൻ നല്ല ഉയർന്ന പൊസിഷനിലെത്തി എന്നുള്ള ഒരു അഹങ്കാരം അവർക്ക് വന്നേക്കാം. വരും എന്നല്ല പറയുന്നത്, വന്നേക്കാം. അങ്ങനെ വന്നാല് അവര് എന്താവുന്നു? താഴ്ന്നു പോകുന്നു, അധപതിക്കുന്നു എന്നാണ് പറയുന്നത്. വേറെ ആരോ ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല. മാതാജി, ഒരു സംശയം കൂടെ ഉണ്ട്. 6ാമത്തെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. വൈഷ്ണവ രാധ സംഭവിക്കുന്ന വഴികൾ. വൈഷ്ണവ രാധ സംഭവിക്കുന്ന വഴികൾ. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണെന്ന് ഡൗട്ട്. വൈഷ്ണവ അപരാധമായിരിക്കുമോ? വൈഷ്ണവ അപരാധമായിരിക്കും. ഇവിടെ അങ്ങനെ ക്വസ്റ്റ്യൻ കാണുന്നില്ലല്ലോ. 6ാമത്തേത് 6ാമത്തെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട് മാതാജി. നമുക്ക് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് 5 എണ്ണം വന്നിട്ടുള്ളതാ ചോദിച്ചത്. വൈഷ്ണവ അപരാധമായിരിക്കും. വൈഷ്ണവരാധ സംഭവിക്കുന്ന വഴികളായിരിക്കും. അപരാധിയായിരിക്കും സംഭവിക്കുന്ന വഴി. വൈഷ്ണവ രാധ എന്ന് കൊടുത്തിട്ടുള്ളൂ. അതെ, വൈഷ്ണവ രാധ അപരാധം ചെയ്തിട്ടുണ്ട്. സംഭവിക്കുന്ന വഴികൾ. അതാരെ ക്വസ്റ്റ്യൻ ഇട്ടേന്ന് വെച്ചാ മാതാജിനോട് ചോദിച്ചാ പോരെ അത്? ഹരേ കൃഷ്ണ മാതാജി, അത് അഞ്ജന മാതാജി ഇട്ടിട്ടുണ്ടായിരുന്നു മാതാജി. ആണോ? അല്ല, എനിക്കൊരു ക്വസ്റ്റ്യൻ വന്നു, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കിടക്കുന്നു, അതുകൊണ്ട് ഞാൻ അത് എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്. ക്വസ്റ്റ്യൻ ഒന്ന് ഡിസ്കസ്. എനിക്ക് മനസ്സിലാവുന്നില്ല അതെന്താ ക്വസ്റ്റ്യൻ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വൈഷ്ണവ അപരാധമാണെങ്കിൽ നമ്മൾ ഒരു വൈഷ്ണവന്റെ ശാരീരിക വൈകല്യങ്ങളെ പറ്റി ചിന്തിക്കുന്നത് എന്താണ്? വൈഷ്ണവ അപരാധമാണ്. വിചാരിക്കുന്നത് പോലും വൈഷ്ണവ അപരാധമാണ്. പിന്നെ ചിലപ്പോ അതായിരിക്കും മാതാജി, കാരണം ഈ എഴുതി വന്നപ്പോ തെറ്റിപ്പോയതായിരിക്കും. വൈഷ്ണവ അപരാധം സംഭവിക്കുന്ന വഴികളായിരിക്കും. നമുക്ക് തിരുത്താമെങ്കിൽ നമുക്ക് അപരാധം തിരുത്താം. വെച്ച് കഴിഞ്ഞാൽ എന്താണ് ചോദ്യം? വായിക്കൂ. അപ്പൊ ഒന്ന് പറയൂ, അപ്പൊ ഞാൻ കേട്ടോക്കട്ടെ. വൈഷ്ണവരാധ സംഭവിക്കുന്ന വഴികൾ. മാതാജി, വൈഷ്ണവ അപരാധനായിരിക്കാം. അതാണ് ശരി എന്ന് തോന്നണം. വൈഷ്ണവ അതങ്ങനെയാണ്. അപരാധങ്ങളെ കുറിച്ചാണല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇതിനകത്ത്. വൈഷ്ണവരെ അപമാനിക്കാതെ പോലെ ഇപ്പൊ നേരത്തെ നമ്മൾ വായിച്ചു, ഒരു ഭക്തൻ ഗൃഹകാര്യങ്ങളെ ചെയ്താലും ആ വ്യക്തിയെ സാധു എന്ന് കരുതണം എന്ന് കണ്ടു, ഇല്ലേ? അപ്പൊ നമ്മൾ ആ വ്യക്തി അങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോലി ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഒരു കൂലിപ്പണിക്കാരനാണ്, വൈഷ്ണവരാണെന്ന് വിചാരിക്കൂ. അപ്പൊ അദ്ദേഹം ഭക്തി ചെയ്യുന്നു, വീട്ടിലെല്ലാ മംഗളാരതി എല്ലാം ചെയ്യുന്നു, പക്ഷെ ആ വ്യക്തി കൂലിപ്പണിക്ക് പോകുന്നു. അപ്പൊ അങ്ങനെ നമ്മൾ കാണുമ്പോൾ നമ്മള് അയ്യോ ഇത് വൈഷ്ണവനൊന്നും അല്ല എന്ന് ചിന്തിച്ചു പോയാൽ അതെന്താണ്? അപരാധാണ്, അല്ലെ? അവര് ഇത് ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ അവര് എങ്ങനെയാണ് ജീവിക്കുന്നത്, ഇതൊന്നും നമ്മുടെ ബാധകമല്ല. അവര് ഭക്തനാണോ, ഭഗവാനിൽ ഉറച്ച വിശ്വാസം ഉണ്ടോ, ഗുരുവിൽ വിശ്വാസം ഉണ്ടോ, ആ ഗുരു പറഞ്ഞതിന് പ്രകാരം അദ്ദേഹം വൈഷ്ണവ ആരാധന, ഭഗവാന്റെ ആരാധന ചെയ്യുന്നുണ്ടോ, എങ്കിൽ ആ വ്യക്തി ആരായിട്ട് കാണണം? നമ്മളെ സാധു എന്ന് കരുതണം, അല്ലെ? അതല്ലാതെ ചെയ്യുന്നത്, അതായത് അങ്ങനെ നമ്മൾ തെറ്റായ രീതിയിൽ ചിന്തിക്കുന്നതൊക്കെ എന്താണ്? വൈഷ്ണവ അപരാധമാണ്. അതൊന്ന് പറഞ്ഞാ മതി മാതാജി, അതെങ്ങനെ എഴുതണമെന്നൊന്ന് പറഞ്ഞു. അതായത് ഒരു വൈഷ്ണവന് ശാരീരിക തലത്തിൽ വൈകല്യങ്ങളെ പറ്റി ചിന്തിക്കുന്നതൊക്കെ എന്താണ്? വൈഷ്ണവ അപരാധമാണ്. അത് മതി. വൈഷ്ണവന് ശാരീരിക, ഇവിടെ തന്നെ ഇതാ മാതാജി കാണാൻ പറ്റുന്നുണ്ട്, സ്ക്രീൻ ഷെയർ ആവുന്നില്ലേ? ശാരീരിക വൈകല്യങ്ങളെ പറ്റി വിചാരിക്കുന്നത് ആ വൈഷ്ണവന്റെ പാതാര വിന്ദങ്ങളോട് നാം ചെയ്യുന്ന വലിയ അപരാധമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വേറെന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? ശാരീരിക വൈകല്യങ്ങളെ വിചാരിക്കുന്നത്, പാതാര വിന്ദങ്ങളോട് നാം ചെയ്യുന്ന വലിയ അപരാധമാണ്.
അപ്പൊ നാളെ ക്ലാസ് ഉണ്ടാവാൻ സാധ്യതയില്ല, മറ്റന്നാളുണ്ടാവും. നാളെ വേറെ ക്ലാസ് ഉണ്ട്. ക്ലാസ് മനസ്സിലാവുന്നുണ്ടല്ലോ എല്ലാവർക്കും ഇല്ലേ? ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ മനസ്സിലാക്കാൻ? മാതാജി, ആരെങ്കിലും എനിക്ക് ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞു തരണേ. രണ്ടാമത്തെ, ഒരു ഭക്തന് ഈ ശ്ലോകത്തിൽ എന്തിനോടാണ് ഉദാഹരണമായി പറയുന്നത്? നുരയും പതയും നുരയും ചേറും കലർന്നൊഴുകുന്ന ഗംഗാജലത്തോട്. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഒന്നുകൂടെ ഒന്ന് പറ. ഗംഗാജലം കേട്ടില്ല. ഗംഗാജലത്തോട്, കലർന്നൊഴുകുന്ന ഗംഗാജലത്തോട്. ഗംഗാജലത്തോടൊന്ന് മാത്രം എഴുതിയാലും മതിയല്ലോ അല്ലേ? ഇവിടെ നുരയും ചേർ, അതായത് ഗംഗാജലത്തോട് എന്നല്ല നേരിട്ട് പറയുന്നത്. എന്താണ് പറയുന്നത്? അതായത് ഒഴുകി പോകുന്ന വെള്ളം അങ്ങനെയാണ്. അതായത് ഗംഗാജലം കാഴ്ചയിൽ വൃത്തിയില്ലാതെ കണ്ടാലും അതെന്താണ്? ഗംഗാജലം തന്നെയാണ് അല്ലെ? അതെ അതെ. അതാണ് അവിടെ പറയുന്നത്. അതായത് ആ വൈഷ്ണവന്റെ ശാരീരികമായിട്ടുള്ള വൈകല്യങ്ങൾ എന്തൊക്കെ തന്നെ ഉണ്ടായാലും അദ്ദേഹം ഒരു വൈഷ്ണവനാണ്, അദ്ദേഹം ഒരു ശുദ്ധ ഭക്തനാണ്. വരുന്നത് ചളിയായിട്ട് അല്ലെങ്കിൽ ചളിയും ചേറും ഒക്കെ ആയിട്ട് പോകുന്ന ഗംഗാജലത്തോടാണ് അത് ഉപമിക്കുന്നത്. വെറുതെ ഗംഗാജലം എന്ന് പറയുമ്പോ അത് കറക്റ്റ് ആവില്ല ആ ഉപമ. അതുകൊണ്ടാണ് മഴക്കാലത്ത് നുരയും ചേറും കലർന്ന് ഒഴുകി പോകുന്ന ഗംഗാ നദിയോടാണ് ഉപമിക്കുന്നത്. പരിശുദ്ധിയാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ മാതാജി? അതെ, അത് പ്യൂറാണ്. ഗംഗാജലം അത് എന്ത് വൃത്തികേട് നമ്മൾ കണ്ടാലും അതെന്താണ്? അത് പ്യൂറാണ്. പരിശുദ്ധി, പരിശുദ്ധി പവിത്രമാണ്, പരിശുദ്ധി, പവിത്രമാണ്, പരിശുദ്ധിയാണ്. അപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ ക്ലാസ് ചുരുക്കട്ടെ, ഞാൻ ക്ലാസ് വൈൻഡ് അപ്പ് ചെയ്യട്ടെ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കും. നാളെ കാണാം എല്ലാവരും. ഹരേ കൃഷ്ണ. നാളെ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. മറ്റന്നാ കാണാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.